ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണെന്ന് എടുത്തു പറയുന്നു. ഈ കാണുന്നതൊക്കെ നശ്വരമാണ്, അദൃശ്യമായിട്ടുള്ളവയാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. ആ സ്വർഗരാജ്യമാണ് നമ്മുടെ അവിടുത്തെ സിറ്റിസൺഷിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. പല അമ്മമാരും അപ്പന്മാരും സന്തോഷിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ മകൻ ഇംഗ്ലണ്ടിലാണ്, മകൻ അമേരിക്കയിലാണ്, മകൻ ഗൾഫിലാണ്, അമേരിക്കൻ സിറ്റിസണാണ്, യൂറോപ്യൻ അല്ലെങ്കിൽ ഓസ്ട്രേലിയ സിറ്റിസണാണെന്നൊക്കെ പറഞ്ഞു ഒന്നോർത്ത്. അതിലൊക്കെ എത്രയോ വലുതാ സ്വർഗരാജ്യത്തിലെ സിറ്റിസൺഷിപ്പ്, പൗരത്വം കിട്ടിയവരാണ് നമ്മളെല്ലാവരും. എത്രയോ വലുതാണ് അതൊക്കെ. ഇത് മനസ്സിലാക്കണ പരിശുദ്ധാത്മാവ് നമ്മൾ പ്രവർത്തിക്കണം. അല്ലെ ഇതൊന്നും മനസ്സിലാകുകയല്ല. രാവിലെ എഴുന്നേറ്റിട്ട് ഒറ്റ വിചാരവും ഉണ്ടായിരിക്കും. നമ്മളൊരു വടിയും കുടയൊക്കെ എടുത്തോട്ട് പുറത്തോട്ട് ഇറങ്ങും, എനിക്ക് പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം. പക്ഷെ അവസാനം ഒരു നിമിഷം നമ്മുടെ ഈ പരിശുദ്ധാത്മാവിനെ പറ്റി CCC സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരത്തിന് ആത്മാവ് എങ്ങനെയോ, അല്ലെ ആത്മാവിന് ശരീരം എങ്ങനെയോ, അവിടെ അങ്ങനെ പറഞ്ഞു, ആത്മാവിന് ശരീരം എങ്ങനെയോ അങ്ങനെയാണ് പരിശുദ്ധാത്മാവിന് ദൈവത്തിന്റെ ശരീരമായ സഭ. മിശിഹായുടെ ശരീരമാണ് നമ്മൾ, മിശിഹായുടെ ശരീരമായ സഭ. ഇപ്പൊ പരിശുദ്ധാത്മാവും സഭയും അല്ലെ മിശിഹായുടെ ശരീരവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്ന പോലെ നമ്മളും ആത്മാവും, നമ്മുടെ ആത്മാവുണ്ടല്ലോ, നമ്മൾ ആത്മാവ് ഉള്ളവരല്ലേ മനുഷ്യൻ, ആത്മാവും ശരീരവും മനസ്സും ഉള്ളവരെ. അപ്പൊ നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് മിശിഹായുടെ ശരീരവും പരിശുദ്ധാത്മാവും എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിലായിരിക്കുന്ന പുതിയ സൃഷ്ടിയായി മാറും, നമ്മുടെ ചിന്തകളും ഒക്കെ മാറും, നമ്മുടെ സ്വഭാവങ്ങളൊക്കെ ഒത്തിരി മാറും. പിന്നെ മനുഷ്യനല്ലേ, ചിലപ്പോൾ ചില സമയത്ത് വീഴ്ചകളൊക്കെ ഉണ്ടാവും, പക്ഷെ ഉടനെ പാപബോധം നമുക്കുണ്ടാവും. പരിശുദ്ധാത്മാവ് യോഹന്നാൻ സുവിശേഷം 16:8 തിരുവചനത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് തരുന്നു നമുക്ക് പാപബോധം തരുന്നു, നീതിബോധം തരുന്നു, ന്യായവിധിയെ കുറിച്ചുള്ള ബോധ്യം തരുന്നു. ഇതൊക്കെ തരുന്ന പരിശുദ്ധാത്മാവ് നമ്മളെ മാറ്റിമറിക്കും. നമുക്ക് ഉടനെ തന്നെ നമ്മളെ എന്തെങ്കിലും കുറവുകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാപബോധം ഉടനെ തരും, പാപബോധം ഉടനെ തന്നിട്ട് നമ്മളെ മാറ്റിമറിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിലെ പൗലോസിന് പറയുന്നുണ്ട്, 2 തിമോത്തി 1:6 പറയുന്നുണ്ട്, നിങ്ങളിൽ കിട്ടിയിട്ടുള്ള, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ദൈവീകരം, ദൈവിക വരം വീണ്ടും ജ്വലിപ്പിക്കണം, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ദൈവിക വരം വീണ്ടും ജ്വലിപ്പിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എന്നതാ ദൈവിക വരം? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നമുക്ക് ഫലങ്ങൾ തരുന്നുണ്ട്, ദാനങ്ങൾ തരുന്നുണ്ട്, വരങ്ങൾ നൽകുന്നുണ്ട്. ഇതിനെ ജ്വലിപ്പിക്കണമെന്ന് എന്റെ കൈവെപ്പിലൂടെ എന്നാ പറഞ്ഞിരിക്കുന്നത്. കൈവെപ്പിലൂടെ നമുക്ക് മാമോസ നമുക്കറിയാം, കൈവെപ്പിലൂടെ ലഭിച്ചിട്ടുള്ള ദൈവിക വരം, അവിടെ പറയുന്ന പൗരോഹിത്യത്തിന്റെ കൈവെപ്പ, കൈവെപ്പിലൂടെ ലഭിച്ചിട്ടുള്ള ദൈവിക വരം വീണ്ടും ജ്വലിപ്പിക്കണം. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ ദൈവിക വരം, നമ്മൾ ജ്വലിപ്പിക്കണം. പ്രാർത്ഥനയുടെ ആരാധനയുടെ നമ്മള് വീണ്ടും ജ്വലിപ്പിക്കണം. വചന വായനയിലൂടെ പെട്ടെന്ന് പരിശുദ്ധാത്മാവിനെ നിറവ് കിട്ടും. വചനം വായിക്കുക. ഈ പരിശുദ്ധാത്മാവ് നമ്മളെ എങ്ങനെയെല്ലാം സഹായിക്കുന്നുണ്ട്? അനുദിന ജീവിതത്തിൽ നമ്മളെ സഹായിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ നേടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ പലപ്പോഴും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് വിഷമിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്? സന്തോഷമായിരിക്കും. പ്രശ്നങ്ങളുടെ നടുവിൽ പ്രശ്നങ്ങൾ തന്നെ പരിഹരിക്കപ്പെടും. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എന്റെ ദൈവമേ, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയ എന്റെ ദൈവമേ, ഞങ്ങൾ അങ്ങനെ സ്നേഹിക്കുന്നു, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. 2 തിമോത്തി 1:6 എന്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, അത് 7:1-2 തിമോത്തി 1:7 ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. നമ്മളെ ശക്തിപ്പെടുത്തുന്ന ആത്മാവാണ്, സാക്ഷ്യം കൊടുക്കാൻ, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ശക്തിപ്പെടുത്തുന്ന. സാക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇങ്ങനെ കയറി നിന്ന് മൈക്കിലൂടെ പറയുക എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ അതും ഒരു സാക്ഷ്യമാണ്. എന്നാൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് സഹനങ്ങൾ നേരിടുമ്പോൾ, ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ, ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് നീതിപൂർവ്വം ഞാൻ ജീവിക്കും, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടായാലും ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ കൈക്കൂലി മേടിക്കുകയില്ല, ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ കള പറയുകയില്ല. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ലേഡി, അവരുടെ പേര് ഞാൻ മറന്നുപോയി, പ്രതി വാദ കോടതിയിലെ വിസ്തരിക്കുന്ന കൂട്ടത്തിൽ, സാക്ഷികൾ നിൽക്കുന്ന കൂട്ടിൽ അവർ കയറി നിന്നു.
ജഡ്ജി ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ ആ സ്ത്രീ പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ കള്ളം പറയുകയാണ്. അത് സത്യമാണ്, അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ കള്ളം പറയുകയാണ്. ക്രിസ്ത്യാനി കള്ളം പറയാൻ പാടില്ലാത്തവര്, കാരണം സഹോദരനെ വഞ്ചിക്കുക കള്ളം പറയുമ്പോ. എന്നെ വിശ്വസിക്കുന്ന ആളോട് ഞാൻ പറയാം, ഞാനത് ചെയ്തു, ഞാനത് ചെയ്തില്ല എന്ന് പറഞ്ഞ വഞ്ചനെ. അപ്പം ക്രിസ്ത്യാനിക്ക് ജീവിതം എന്ന് പറയുന്നത് ലോകത്തിന്റെ ജീവിതമല്ല, ദൈവരാജ്യത്തിലെ മക്കളുടെ ജീവിതം എന്ന് പറയുന്നത്. ഇതാണ് സാക്ഷി ജീവിതം. അതേസമയം നമ്മളെ പ്രസംഗം കൊണ്ടോ മറ്റുള്ളവരോട് ഈശോയെ പറഞ്ഞോ സാക്ഷി നൽകണം. എന്തുകൊണ്ടാണ്? പരിശുദ്ധാത്മാവ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഈശോ കർത്താവാണെന്ന്. മറ്റുള്ളവർക്ക് അത് അറിയത്തില്ല, നമ്മൾ പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. ഈശോ കർത്താവും ദൈവവുമാണ്. ഈ പരിശുദ്ധ കുർബാനയിലെ അപ്പം ഈശോയാണ്, അത് കർത്താവും ദൈവവുമാണ്. നമ്മൾ പറഞ്ഞില്ല, ആര് പറയും? പരിശുദ്ധാത്മാരെ നമുക്ക് നൽകിയിരിക്കുക പറയാൻ പറഞ്ഞു. ഞാനിപ്പോ ഇങ്ങനെ ഒന്ന് പറയുന്നു, ഒരു 1990 ഞാനും എൻ്റെ ഭർത്താവും ധ്യാനം കൂടാൻ പോട്ട, അന്ന് ഡിവൈനും പോട്ടൊക്കെ അറിയില്ല, അന്ന് ഡിവൈനില്ല, പോട്ട ധ്യാനം മന്ദിരത്തിൽ ഞങ്ങൾ പോയി, ധ്യാനം കൂടി വന്നു. അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി തെറ്റുകളും കുറ്റങ്ങളും മാറ്റേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായി. ശരിയായ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലല്ല ഞങ്ങൾ ജീവിക്കുന്നതെന്ന് മനസ്സിലായി. പല കാര്യങ്ങൾ, സ്വാർത്ഥതയുടെ ഒരു ജീവിതം, അഹങ്കാരത്തിന്റെ ജീവിതം, ക്ഷമിക്കാത്ത ജീവിതം, ഇതെല്ലാം ഉണ്ടെന്നൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞൊരു ആഗ്രഹിച്ചു, ഒരു നല്ല ജീവിതം നയിക്കാൻ ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആഗ്രഹിച്ചു. പാപങ്ങളെല്ലാം അടുക്കൽ കൊമ്പസാരിച്ചു. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി. ആദ്യത്തെ കഴിഞ്ഞു, രണ്ടാമത് ഒരു ധ്യാനം താല്പര്യം കൊണ്ട് പോയി കൂടി, കുറച്ചുകൂടെ വിശുദ്ധി പ്രാപിക്കാനായിട്ട്. അടുത്ത് തന്നെ രണ്ടാമതൊരു ധ്യാനം കൂടി. ആ ധ്യാനം കൂടിയ അവസരങ്ങളിൽ തീഷ്ണമായിട്ട് ആഗ്രഹം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ വന്നു. കർത്താവിന് വേണ്ടി സാക്ഷി ജീവിതം, ഇനിയുള്ള ജീവിതം കർത്താവിന് വേണ്ടി ജീവിക്കുക, ഇനി കർത്താവിന് വേണ്ടിയുള്ള സാക്ഷി ജീവിതം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും തീരുമാനമെടുത്തു വന്നെങ്കിലും വീണ്ടും ഒത്തിരി പാപങ്ങളും കുറവുകളും ഞങ്ങളുടെ ജീവിതത്തിൽ ബലഹീനതകളും ആവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു മുന്നേറുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പൊക്കെ ഓരോരുത്തർക്കൊക്കെ കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പ് ഓരോ സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നിരുന്നു. ചെന്നിരുന്നു കഴിഞ്ഞപ്പോ എനിക്കൊരു ആഗ്രഹമുണ്ട്, ആ ഗ്രൂപ്പിലൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. എല്ലാവരും ഓരോ പ്രാർത്ഥനകൾ സ്വയംപ്രേരിത പ്രാർത്ഥനകൾ ഏറ്റു ചെല്ലുന്നുണ്ട്. അപ്പൊ അത് ഒരു ദിവസം പോയിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, ഒരു ധൈര്യം കിട്ടുന്നില്ല. രണ്ടാം ദിവസം പോയിരുന്ന് പറ്റിയില്ല. മൂന്നാം ദിവസം വചനം പഠിച്ചു, എഴുതി വെച്ചു പ്രാർത്ഥിക്കേണ്ട വിഷയം. അവിടെ ചെന്നപ്പം അവരുടെ കൂടെ വട്ടത്തിൽ ഇരിക്കുക കുറച്ചു പേര് മാത്രമേ ഉള്ളൂ. നെഞ്ചിടിച്ചിട്ട് ഒരു വക പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നെഞ്ചിടിപ്പ്, ഒരു തരത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനൊരവസ്ഥ. പരിശുദ്ധാത്മാവ് നമ്മൾ നിറഞ്ഞാലേ നമുക്ക് സാക്ഷ്യം നൽകാൻ പറ്റുള്ളൂ. പ്രാർത്ഥന ഒരു സാക്ഷ്യം എല്ലാവരുടെ മുമ്പേ ഇരുന്ന്. അന്നിങ്ങനെ ഒന്നും പറയാൻ പറ്റുകയില്ല ദൈവിക കാര്യങ്ങളെ, കാരണം നെഞ്ചിടിക്കുക. അങ്ങനെ ഒരവസ്ഥ. പിന്നെ അത് പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഇരുന്ന് അത് മാറി ഇങ്ങനെ മുന്നോട്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ പോയി. അങ്ങനെ പോകുന്ന ഒരു കാലഘട്ടത്തിലെ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞതാണോ, ഒരച്ഛൻ ഞങ്ങളോട് ചോദിച്ചു. അച്ഛനോട് ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇച്ചിരി വചനമൊക്കെ പറഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതിനുള്ള അറിവൊന്നും ഇല്ല, കുറച്ച് വചനമൊക്കെ ഞങ്ങൾ ബൈബിളൊക്കെ വായനയുണ്ട്, എല്ലാ ദിവസവും ബൈബിള് വായനയുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞൊരു ധ്യാനം ഒരു സ്ഥലത്തുണ്ട്, ഉണ്ടത്താനോ അല്ല വെളിയനാണ് കേസറിയ എന്ന് പറഞ്ഞൊരു പള്ളിയിൽ ഒരു ധ്യാനമുണ്ട്, അച്ഛനെ നടത്തുന്ന ധ്യാനമാണ്, നിങ്ങൾ രണ്ടുപേരും ഓരോ ക്ലാസ് എടുത്തോളാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ വിറക്കാൻ തുടങ്ങി. ഞങ്ങൾ ധ്യാനത്തിന് ക്ലാസ് എടുക്കാൻ മാത്രമൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അച്ഛൻ പറഞ്ഞു ഓരോ വിഷയമെടുത്ത് പ്രിപ്പയർ ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ വന്നിരുന്ന് ഭയങ്കര പ്രിപ്പറേഷനാണ്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയമായപ്പോഴത്തേക്ക് തലേദിവസം ഓർത്ത് എൻ്റെ തന്നെ അവരുടെ അസുഖം വന്ന് കിടന്നാലും മതിയായിരുന്നു. ആ സമയം എങ്ങനെ പ്രത്യക്ഷപ്പെടും, ഭയങ്കര പേടി. ആ ഭയം കൊണ്ട് അച്ഛനോട് എന്നാ പറയാൻ പറ്റുമോ, അച്ഛനോട് ആദ്യമേ പറഞ്ഞായിരുന്നു ഞങ്ങളെ കൂടെ ഇത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാർ ചെയ്തോളും ഞാൻ ചെയ്തോളും, അങ്ങനെ ആയിരുന്നു ആദ്യം. അപ്പൊ രണ്ടുപേരും ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനോട് എങ്ങനെ പറയും, അവസാന നേരമാകുമ്പോൾ പറയാനും പറ്റുകയല്ല. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ആദ്യം എനിക്ക് തോന്നുന്നു എന്നെയാന്ന് തോന്നുന്നു അങ്ങോട്ട് കയറ്റിവിട്ട്, എങ്ങനെ ഒരു ബലിയാട് പോലെ ഞാനവിടെ കയറി നിന്നു, മയക്കുമൊക്കെ പിടിച്ചോണ്ട് നിന്നു. ഒരു അത്ഭുതം എന്ന് പറയട്ടെ, അച്ഛൻ അങ്ങനെ ചോദിച്ചായിരുന്നു എത്ര സമയം എടുക്കും. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ഒരു അരമണിക്കൂർ. അപ്പൊ മനസ്സിൽ കരുതി ഒന്നും കിട്ടിയില്ല, സ്വർഗസ്നാന പിതാവേ ഒക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കാം, വലിയ കുഴപ്പമില്ലാത്ത കാര്യം, എങ്ങനെയെങ്കിലും ഒക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അരമണിക്കൂർ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു അത് പറ്റത്തില്ല, 3/4 മണിക്കൂറെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞു. ആ ഏതായാലും അവിടെ കയറി 1/4 മണിക്കൂർ. ദൈവവചനം തന്നെയാണ് ആ പറഞ്ഞത് മുഴുവൻ ദൈവവചനം. അന്ന് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഇതിനെ സ്ഥിരീകരണം കിട്ടിയത്, ഇത് ഞാനല്ല പ്രവർത്തിച്ചതാണ്, പരിശുദ്ധാത്മാവാണ് പ്രവർത്തിച്ചത്. കാരണം സാധാരണഗതി വലിയ ഓർമ്മശക്തി ഒന്നും എനിക്കില്ല. ഈ ദൈവവചനം അദ്ദേഹം കാണാതെ പഠിച്ചിട്ടില്ല, വായിച്ചിട്ടൊക്കെ ഉള്ളന്ന്.
അപ്പൊ ദൈവം തരുന്ന ഒരു അഭിഷേകം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വചനാഭിഷേകം അത് പലർക്കും ഉണ്ട്, ഇവിടെയുള്ള ഗ്രൂപ്പുകളിലുണ്ടെന്ന് എനിക്കറിയാം. വചനാഭിഷേകം, അങ്ങനെയുള്ളൊരു വചനം ഒന്നോ രണ്ടോ മൂന്നോ വായിച്ചാൽ മതി, ആ തലയ്ക്കകത്തിരിക്കും. മറ്റു കാര്യം എല്ലാം മറന്നുപോയി. ഈ വചനവും നമ്പറും ഒക്കെ ഓർത്തിരിക്കും. ദൈവം തരുന്ന അഭിഷേകം, അതായത് പരിശുദ്ധാത്മാവ് തരുന്നതാണ്. അങ്ങനെ പരിശുദ്ധാത്മാവ് പല രീതിയിൽ എന്നാണ് പ്രവർത്തിച്ചപ്പോഴാണ് ഈ പരിശുദ്ധാത്മാവിനെ പറ്റി സ്ഥിരീകരണം ഞങ്ങൾക്ക് തന്നെ കിട്ടിയത്. അതുപോലെ തന്നെ ഈ പരിശുദ്ധാത്മാവിന്റെ മറ്റു പ്രവർത്തനങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത്, എന്തെങ്കിലും പ്രശ്നത്തിൽ ഞാൻ ചെന്ന് പെടുമ്പോൾ, വേദനിക്കുന്ന ഒരു വിഷമത്തിൽ പെടുന്ന അവസ്ഥ, പ്രതിസന്ധിയിൽ പെട്ടെന്നൊരു ദൈവവചനം തരും, കൃത്യം കറക്റ്റ് ദൈവവചനം ഒന്നോ രണ്ടോ തരും. അതിനോട് ഇരച്ചു കയറുന്ന ഒരു ശക്തി ഇങ്ങോട്ട് ഇരച്ചു കയറും. അന്നേരം ഭയം അങ്ങ് പോയി. അങ്ങനെ ഒരു സംഭവം എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിപ്പിക്കാനായിട്ട് പുളിമുന്നൽ ഞാൻ പോയി. പുളിമുന്നൽ പോയി വള്ളത്തേല് ഞാൻ കയറിയിട്ടില്ല, ആദ്യമായിട്ട് വള്ളത്തെ കയറേണ്ട അവസ്ഥ വന്നു. ചങ്ങനാശ്ശേരി ജീവിക്കുന്ന ഞങ്ങൾക്ക് വള്ളം കണ്ടിട്ടില്ല, വള്ളത്തെ കയറി കടന്നു. അതിനുശേഷം ഒരു അധ്യാപിക അവരുടെ വീട്ടിൽ കൊണ്ട് വൈകിട്ട് കാപ്പി തരാൻ വേണ്ടി ഒരു കൊച്ചു വള്ളം, കൊതുമ്പ് വള്ളം എന്ന് പറയുന്ന വള്ളത്തെ ഞാൻ കയറ്റി അവരുടെ വീട്ടിൽ കൊണ്ട് കാപ്പിയൊക്കെ തന്നു, തിരിച്ചു വിട്ടു. ആ തിരിച്ചു വിട്ടപ്പോ തൊട്ട് ഭയം, ഈ വള്ളത്തെ കയറിയപ്പം ഭയം. നാളെ തൊട്ട് ഞാൻ പോണില്ലെന്ന് വീട്ടിൽ വന്നിട്ട് വിചാരിച്ചു, ഇനി വേണ്ട, എനിക്ക് ജോലി വേണ്ട, പോകുന്നില്ല, അത്രയേറെ ഭയം. അങ്ങനെ ഭയന്ന് ഭയന്ന് രാത്രിയിൽ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ചെയ്തു, പക്ഷെ ആ ഭയം വിട്ടു മാറുന്നില്ല. എത്ര പ്രാർത്ഥിച്ചിട്ടും ഭയം വിട്ടു മാറും, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഇവിടെ കിടക്കി എണ്ണീറ്റുകൊണ്ടിരിക്കുക, ഈ ജോലി കളയാം, ഇത് തന്നെ മനസ്സിൽ, ഈ ജോലി വേണ്ട, എനിക്ക് വള്ളത്തെ കയറാൻ പറ്റും, ജോലി വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന രാത്രിയിൽ ഇങ്ങനെ കുറേ കഴിഞ്ഞ് മയങ്ങിപ്പോയി. മയക്കത്തിൽ നിന്ന് പെട്ടെന്ന് എണ്ണീറ്റ് ഒരു ദൈവവചനമായിട്ടാണ്, ഇതാണ് യേശയ്യ 41:10, ഇതാണ് എൻ്റെ വലത്, എൻ്റെ വിജയപരമായ വലതുകരം ഞാൻ പിടിച്ചിരിക്കുന്നു, നിന്റെ വിജയകരം, എന്റെ വിജയകരമായ വലതുകരം ഞാൻ നിന്നെ പിടിച്ചിരിക്കുന്നു, അങ്ങനെ ഒരു വചനം. അപ്പൊ ഒന്ന് അന്ന് എനിക്ക് ഈ വചനം അറിയത്തില്ല, പിന്നീട് കുറച്ച് കഴിഞ്ഞാണ് ഈ വചനം ഞാൻ കണ്ടെത്തിയത്, എവിടെയാണ് എന്താണെന്നുള്ളത്. ആ സമയം എൻ്റെ ശരീരത്തിലോട്ടൊരു ധൈര്യം കയറിയിട്ട് ഞാൻ പിന്നെ വള്ളത്തിൽ കയറാൻ യാതൊരു ഭയമില്ലാതെ കയറുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളില്, പല കാര്യങ്ങളിൽ ഇങ്ങനെ. പിന്നെ പരിശുദ്ധാത്മാവിനുള്ള ആലോചന ചോദിക്കുന്നു, അത് നമുക്കറിയാം, നമ്മൾ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളെ നല്ലപോലെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. ആ സഹായിക്കുന്നതെന്ന് വെച്ചാൽ ആലോചന ചോദിക്കുക എല്ലാ കാര്യങ്ങളിലും. നമുക്കറിയാലോ നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഒരു വിവാഹം നടക്കുക, വിവാഹത്തിന്റെ ആലോചന വരുമ്പം ഒരു രണ്ട് ആലോചന നല്ലത് വരുന്നുണ്ട്, പിന്നെ നമ്മളതിനെ എങ്ങനെ ചൂസ് ചെയ്യുന്നത്, ഈ രണ്ടെണ്ണത്തിൽ ഏത് വേണം, മകൾക്ക് നടത്താൻ അല്ലെ മകന് നടത്താൻ. നമ്മൾ സാധാരണ കാണുന്നവനെ അപ്പാപ്പനെ ഉപ്പാപ്പനെ എല്ലാം വിളിക്കും, നിങ്ങൾ ഒന്ന് അന്വേഷിക്കും, നിങ്ങളൊന്ന് പറ, നിങ്ങളൊന്ന് പറ, അല്ല നമ്മൾ അവരെ അല്ല വിളിക്കണം, അവരെ വിളിക്കണമെന്നല്ല, അവരോടൊക്കെ നമുക്ക് വിളിക്കാൻ പറയാം, പക്ഷേ നമ്മൾ പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം, പരിശുദ്ധാത്മാവേ എന്റെ മകളുടെ ഭാവിക്ക് നീ ആരെയാണ് തന്നിരിക്കുന്നത്. ഈശോട് നമ്മൾ പ്രാർത്ഥിക്കുകയല്ലേ വിവാഹത്തിന് വേണ്ടിയൊക്കെ, പക്ഷെ പരിശുദ്ധാത്മാവേ നീ ഇതിലാരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്, വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് നമുക്ക് കാണിച്ചു തരും. ഒരുപക്ഷെ ഈ ദർശനമായിട്ടൊന്നും കാണിച്ചു തരണമെന്നില്ല, ഒന്നിൽ വചനത്തിലൂടെ കാണിച്ചു തരും, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു തോന്നൽ വരും അതാണ് നല്ലതെന്ന്, അതായിരിക്കും നല്ലത്, പരാജയം വരത്തില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഇത് പ്രധാന കാര്യമല്ലേ, വിവാഹം, സ്ഥലം വാങ്ങൽ, വീട് വയ്പ്പ്, ഈ പ്രധാന കാര്യങ്ങളിലെല്ലാം ചെയ്യുക ചെറിയ ചെറിയ കാര്യങ്ങൾ. ഞാൻ കടയിൽ ചെന്ന് സാധനം മേടിക്കാൻ നേരം എനിക്കൊരു കുറച്ച് രൂപ കൊടുത്താൽ എനിക്ക് അതിന് വർത്തായിട്ടുള്ള സാധനം കിട്ടണമെന്ന് നിർബന്ധമുണ്ട്, ഞാൻ കൊടുക്കുന്ന രൂപയ്ക്ക് മൂല്യമുള്ള സാധനം എനിക്ക് വേണം. അപ്പൊ ഞാൻ അവിടെ ചോദിക്കും, പരിശുദ്ധാത്മാവെ ഇതിനകത്ത് ഏതാ എടുക്കേണ്ടത്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, പരിശുദ്ധാത്മാവെ ഇതിൽ ഏതാ എടുക്കേണ്ടത്, പരിശുദ്ധാത്മാവെ ഇതിൽ ഏതാ എടുക്കേണ്ടത്, അങ്ങനെ. അപ്പം മക്കളെ ഇത് പഠിപ്പിക്കുക, നമ്മൾ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക ഇടയ്ക്കിടയ്ക്ക്, പല പ്രശ്നങ്ങളും വേദന വരുമ്പോൾ പരിശുദ്ധാത്മാവ് നല്ല അനുഭവമാണത്, മാതാപിതാക്കൾക്കും മക്കൾക്കും പിന്നെ കുടുംബനാഥന്മാർക്കൊക്കെ നല്ല അനുഭവം. ബിസിനസ്, ഏത് ബിസിനസ്, ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, കുറച്ച് പ്രാവശ്യം, ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഉത്തരം കിട്ടത്തില്ല, കാരണം നമ്മൾ അത്ര വിശുദ്ധി ഉള്ളവർ അല്ല, നമ്മൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരും അല്ല. പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാണ് ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടും, നമ്മൾ അത്രയും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരല്ല, അത്രയും വിശുദ്ധിയിൽ ജീവിക്കുന്നവരും അല്ല. വിശുദ്ധി ഉണ്ടെങ്കിലേ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കത്തുള്ളൂ, അത് ഞാൻ പറയാം, ലാസ്റ്റ് അവസാനം പറയാം. അപ്പൊ നമ്മൾ പരിശുദ്ധാത്മാവിനെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. ഈശോയെ ഞാനങ്ങനെ സ്നേഹിക്കുന്നു നമ്മൾ പറയുകയല്ലേ, അതുപോലെ പരിശുദ്ധാത്മാവെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നിന്റെ എന്റെ ജീവിതത്തിലൂടെ ക്ഷണിക്കുന്നു. ഞാനിപ്പോഴും പറയുന്നത് ഇങ്ങനെ, നീ എന്റെ യജമാനൻ, ഞാൻ നിന്റെ ദാസി, നീ എന്റെ യജമാനൻ, ഞാൻ നിന്റെ ദാസി, ഇങ്ങനെ ഞാൻ പറയുന്നത്, സഹായകരെന്നല്ല ഞാൻ പറയുന്നത്, നീ എന്റെ യജമാനൻ എന്ന് ഞാൻ പറയും. അപ്പൊ നമ്മളെ പരിശുദ്ധാത്മാവിനെ പരിപൂർണമായിട്ട് ആശ്രയിക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ്. നമുക്കറിയാമല്ലോ നമ്മുടെ മക്കളുടെ ഭാവി, നമ്മുടെ ഭാവി തീരുമാനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും മറ്റുള്ളവരോട് എത്ര ചോദിച്ചാലും അവർ മാനുഷികമായ കാഴ്ചപ്പാടിലാണ് നമുക്ക് ഉപദേശം തരുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല, കൃത്യമായിട്ട് നമ്മുടെ ഭാവിക്ക് വേണ്ട എന്താണെന്ന് അറിയാം,
ഏത് കോഴ്സ് പഠിക്കണം, ഏത് ജോലി തിരഞ്ഞെടുക്കണം, ഇനി ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ എക്സാമിനേഷനൊക്കെ പോകുമ്പോ, പരീക്ഷയ്ക്ക് നമ്മൾ പോകുമ്പോഴേ അത് നമുക്കറിയാം പരിശുദ്ധാത്മാവെല്ലാം പഠിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ സ്ഥിരോഹനാൻ സുവിശേഷം 14-ാം അധ്യായത്തിൽ 26-ാം തിരുവചനത്തിലുണ്ട്, പരിശുദ്ധാത്മാവേ ഞാൻ പിതാവിൽ നിന്ന് ഞാൻ അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ 14-26 ഞാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു മരുന്നാണിത്. പരീക്ഷ നന്നായിട്ട് എഴുതാനും പഠിക്കാനും ബുദ്ധിക്ക് പ്രകാശം കിട്ടാൻ, മക്കൾക്ക് ബുദ്ധിക്ക് പ്രകാശം കിട്ടാൻ, കൊച്ചുമക്കളുള്ളവരുണ്ട്, മക്കളുള്ളവരുണ്ട്, ഇത് നല്ലൊരു വചനമാണ്. ഈ വചനം കൊച്ചുങ്ങൾ പഠിക്കട്ടെ. ഞാനിങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഇങ്ങനെ കൗൺസിലിങ്ങിനൊക്കെ വരുമായിരുന്നു. അപ്പൊ അവരെല്ലാം ഇങ്ങനെ ഈ വചനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. അത് ഹിന്ദുക്കുട്ടികൾ പോലും ചിലപ്പോൾ എഴുതിക്കൊണ്ട് പോയി വചനം. പരിശുദ്ധ എന്റെ നാമത്തിൽ പിതാവായിരിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഇത് വിദ്യാർത്ഥികളെ മാത്രമല്ല നമ്മളെ അനുസ്മരിപ്പിക്കും. എനിക്ക് പലപ്പോഴും ഓർമ്മ കുറയുന്ന പോലെ എനിക്കെപ്പോഴും തോന്നും ഓർമ്മക്കുറവാണെന്ന്. പക്ഷേ ഉണ്ടല്ലോ, എന്റെ സഹാധ്യാപകർ എന്നോട് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, വെറുതെ പറയുന്ന കള്ളം പറയുന്ന ഞങ്ങളോട് ഓർമ്മ കുറയുന്നത്, ഞങ്ങളെക്കാൾ വലിയ എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായിട്ട് ആരോടും ചോദിക്കാതെ സമയാസമയങ്ങളിൽ ചെയ്യുമെന്ന്. അതെനിക്കറിയത്തില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ. ഓ എല്ലാം ഞാൻ ഈ പരിശുദ്ധാത്മാനെ ഏൽപ്പിക്കും. ഓ നമ്മൾ അപ്പൊ നമ്മുടെ കുറവുകളെല്ലാം നികത്തുന്ന ഒരു വ്യക്തിയെ വിളിച്ചിട്ടാണ്, നമ്മുടെ അനുദിന ജീവിതത്തിൽ വിഷമങ്ങളിലും വേദനകളിലും നല്ലപോലെ ഇടപെടാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും വലിയൊരു ഫ്രണ്ടാണ് പരിശുദ്ധാത്മാവ്. ഈശോയെ നമ്മൾ ഏറ്റവും വലിയ ഫ്രണ്ടായിട്ട് കരുതുന്ന അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിലൂടെ പലപ്പോഴും നമ്മളോട് സംസാരിക്കുന്ന പല കാര്യങ്ങളും. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് ആശ്രയിക്കാം. അപ്പൊ നമ്മളെ വിശ്വസിച്ച് മാമോദിസാ സ്വീകരിച്ച് നമ്മളെ എല്ലാവരും പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവിനെ ഒന്ന് ജ്വലിപ്പിക്കണോ എന്നുള്ളതേ ഉള്ളൂ. നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. വേണ്ട വിധത്തിൽ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് അവാച്യമായ നെടുവെപ്പുകളാൽ പരിശുദ്ധാത്മാവ് നമുക്ക് പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നു. റോമർ 8:26 അവാച്യമായ നെടുവേർപ്പുകളാൽ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കാൻ അറിയത്തില്ലെങ്കിൽ പ്രാർത്ഥിക്കും, വെറുതെ ഇരുന്നാൽ മതി. പരിശുദ്ധാത്മാവിനെ കുറച്ച് വിളിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. പുതിയ പ്രാർത്ഥനകൾ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. ഒരു വ്യക്തി എന്നോട് ഫോണിൽ കൂടെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പ്രശ്നമാണ്, എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാന് പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു, എന്നാ ഇങ്ങനെ പ്രാർത്ഥന, കുരിശിൽ കിടന്ന് സഹിച്ചു ക്ഷമിച്ച ഈശോയെ നീ എന്റെ ഹൃദയത്തിലിരുന്ന് ക്ഷമിക്കണമേ, എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. കുരിശിൽ കിടന്ന് സഹിച്ചു ക്ഷമിച്ച ഈശോയെ എന്റെ ഹൃദയത്തിലിരുന്ന് നീ ക്ഷമിക്കണമേ, എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുകയില്ല. ആ വ്യക്തി എന്നോട് ഈ പ്രാർത്ഥന എവിടുന്ന് പഠിച്ചതോ അറിയത്തില്ല. പരിശുദ്ധാത്മാവ് നമുക്ക് ആ സമയത്ത് പറഞ്ഞുതരും. ആ വ്യക്തിക്ക് അത് പ്രയോജനപ്പെട്ടു എന്നാ പറയുന്നത്, കുരിശിൽ കിടന്ന് സഹിച്ച് ക്ഷമിച്ച ഈശോയെ, സഹിച്ചിട്ട് ക്ഷമിച്ച ഈശോയെ എന്റെ ഹൃദയത്തിൽ, അല്ല എന്റെ ഹൃദയത്തിൽ നീ കടന്നു വന്ന് ക്ഷമിക്കണമേ. ആ വ്യക്തിയോട് നീ ക്ഷമിക്കണം. എനിക്ക് സാധിക്കുന്നില്ല ക്ഷമിക്കാൻ, ആ വ്യക്തിയോട് ക്ഷമിക്കണം. അപ്പൊ ഈ രീതി പരിശുദ്ധാത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥന നയിച്ചോളും. ആവശ്യമുള്ളപ്പോൾ പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിക്കും. ഞാൻ ഇപ്പോഴിപ്പോ പ്രാർത്ഥിക്കുന്നതാണ്, എന്റെ ഈശോയെ, സ്നേഹവും കരുണയും മാത്രമായ ഈശോയെ, ഞാൻ നിന്നിൽ പൂർണ്ണമായി ശരണപ്പെടുന്നു, എന്നോട് കരുണയായിരിക്കണം. അങ്ങനെ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ പ്രാർത്ഥനകൾ പറഞ്ഞു തന്നോണ്ടിരിക്കും. ഇപ്പൊ കരുണയുടെ ഒരു വർഷം, കരുണയും സ്നേഹവുമായി ഈശോയെ ഞാൻ നിന്നിൽ പൂർണ്ണമായി ശരണപ്പെടുന്നു, എന്നോട് കരുണയായിരിക്കണം. ചെറിയ ചെറിയ പ്രാർത്ഥനകൾ. അപ്പൊ ഈ പരിശുദ്ധ കുർബാനയിൽ ഈശോ ആണെന്ന് പറയണമെങ്കിൽ, ഈ പ്രാർത്ഥന ആരാധന ഏറ്റവും വലിയ ആരാധന പറയണമെങ്കിൽ, ഈശോയെ മറ്റുള്ളവരോടൊന്ന് മിണ്ടണമെങ്കിൽ, പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ സാക്ഷ്യം നൽകണമെങ്കിലും പരിശുദ്ധാത്മാവ് നമ്മളിൽ വേണം. നമ്മളിപ്പം ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ ഈ സമയം ഒന്ന് വിചിന്തനം ചെയ്ത് എത്ര പേരോട് സാക്ഷ്യം നൽകാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ മീൻ മേടിക്കാനായിട്ട് മീൻ തരാൻ വരുന്ന വ്യക്തിയോട്, പാൽ കൊണ്ടുവരുന്ന വ്യക്തിയോട് പറയാൻ പറ്റിയിട്ടുണ്ടോ ഈശോയെ, ഈശോ പരിശുദ്ധ കുർബാനയെ വസിക്കുന്നു, അല്ലെ ഈശോയുടെ നാമത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ രൂപ തരുന്നത്. പൈസയൊക്കെ നമ്മൾ പലർക്കും കൊടുക്കും ഈശോയുടെ നാമത്തിൽ, അല്ലാതെ കൊടുക്കരുത്. ഈശോയുടെ നാമത്തിൽ അവർ സ്വീകരിച്ചാലും ഇല്ലേലും നമ്മൾ ഈശോയെ കാണിച്ചു കൊടുക്കാൻ മറ്റുള്ളവർക്ക്. അതുപോലെ പിന്നെ ഈശോ പ്രവർത്തിച്ച പോലെ പ്രവർത്തിക്കാനും ജീവിക്കാനും പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടെങ്കിൽ സഹായിക്കും. ഈശോ പറഞ്ഞ യോഹന്നാൻ സുവിശേഷം 15:16-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തു, ഈശോ നമ്മളെ തിരഞ്ഞെടുത്തു, എന്തിനു വേണ്ടിയാണ്? ഫലം പുറപ്പെടുവിക്കാനാണ് തിരഞ്ഞെടുത്തത്. വെറുതെ വിടത്തില്ല, ഫലം പുറപ്പെടുവിക്കണം. യോഹന്നാൻ സുവിശേഷം 15:1-ാം തിരുവചനം തൊട്ട് പറയുന്ന എന്നതാ, ഞാൻ മുതിരി വിളി എന്റെ പിതാവ്
ഋഷിക്കാരനുമാണ് എന്റെ സഹകളി പരന്തരാത്തേനെ നീക്കിക്കളയും, കളയും, നീക്കിക്കളയും. പരന്തരാത്തെ അത്തവൃക്ഷം കരിഞ്ഞു പോയതുപോലെ ജീവിതത്തിൽ നമ്മൾ കരിയാതിരിക്കാതിരിക്കും. നമ്മുടെ മക്കൾ കരിയാതിരിക്കണമെങ്കിൽ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ, പ്രാർത്ഥിച്ച ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഇങ്ങോട്ട് മേടിച്ചാൽ പോരാ, തിരിച്ചു ഫലം പുറപ്പെടുവിക്കണം. സ്നേഹമാകുന്ന ഫലം, പരിശുദ്ധാത്മാവിന്റെ ഫലം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. മുന്തിരി ഫലമല്ല ആ ഫലം എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഈ ഫലങ്ങളെല്ലാം നമ്മൾ പുറപ്പെടുവിക്കണം. ഭവനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്നേഹിക്കാൻ തടസ്സമായി നിൽക്കുന്നതിനെ നീക്കിക്കളയണം, ക്ഷമിക്കാൻ തടസ്സമായി നിൽക്കുന്നതിനെ നീക്കിക്കളയണം. ക്ഷമിക്കണം, നമ്മൾ മാനുഷികമായി നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ക്ഷമിക്കണം, സ്നേഹിക്കണം, ദയ ഉണ്ടാകണം, എല്ലാവരോടും ദയ ഉണ്ടാകണം, ആത്മസംയമനം ഉണ്ടാകണം, വിശ്വസ്തത ഉണ്ടാകണം, ജീവിതത്തിൽ വിശ്വസ്തത ഉണ്ടാകണം. ഇതെല്ലാം നമ്മളിൽ ഉണ്ടാകണം. ഇതാണ് ഫലം ചൂടുന്ന വൃക്ഷം. ഫലം തരാത്തതിനെ നീക്കിക്കളയും, കത്തിച്ചു കളയും ദൈവം. അതുപോലെ നമ്മളങ്ങനെ ഈ ഫലം നമ്മളിൽ ഉണ്ടാകുമ്പം നമ്മുടെ അയലോകക്കാരെല്ലാം അറിയണം, സാക്ഷ്യം നൽകണം. എങ്ങനെയാ സാക്ഷ്യം നൽകുന്നത്? നടപടി പുസ്തകത്തിൽ 1:8 പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലെ യൂദയായാലും സമരിയായാലും ലോകത്തിന്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും എന്ന് പറയുന്നു. നമുക്കിപ്പോ ജെറുസലേമില്, ജെറുസലേം എന്ന് പറഞ്ഞാൽ സ്വന്തം ജനം, തെരഞ്ഞെടുത്ത ഇസ്രായേൽ ജനം, ജെറുസലേമിൽ നമുക്ക് പോയി സാക്ഷ്യം വഹിക്കാൻ പറ്റുമോ? സ്വന്തം ജനം തെരഞ്ഞെടുത്ത്. അടുത്തത് ജെറുസലേമിലെ യൂദയ, അതിന്റെ അടുത്ത പ്രദേശങ്ങള്, സമറിയ, വിജാതിയരുടെ ഇടയിൽ, ഇവിടൊക്കെ നമ്മൾ സാക്ഷ്യം വഹിക്കണം. ഒരുപക്ഷെ നമുക്ക് ലോകം മുഴുവൻ നടന്ന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ ഈ ജെറുസലേം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്, അപ്പനമ്മ, മക്കൾ, ജെറുസലേം, ഇവിടെ സാക്ഷ്യം വഹിക്കണം. ഞാൻ ക്രിസ്ത്യാനിയാണ് മകനെ, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ഇങ്ങനെയേ ജീവിക്കത്തുള്ളൂ മകനെ, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്ന മകനെ മകൾക്ക് കാണിച്ചു കൊടുക്കണം, ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കണം, ഞാൻ ക്രിസ്ത്യാനിയാണ്. കുടുംബനാഥം കാണിച്ചു കൊടുക്കണം, കുടുംബനാഥം കാണിച്ചു കൊടുക്കണം, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ പെരുമാറുകൊണ്ട് ജീവിക്കുള്ളൂ, നീ എന്നെ എന്തെല്ലാം ചെയ്താലും ഞാൻ ക്ഷമിക്കും, അയൽക്കാരോട് പറയണം, കാരണം ഞാൻ ക്രിസ്ത്യാനിയാണ്. ഭർത്താവിനോട് പറയണം, നിങ്ങൾ എന്നെ എന്തെല്ലാം ചെയ്താലും ഞാൻ ക്ഷമിക്കും, കാരണം ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഈ സാക്ഷി ജീവിതവും ക്രിസ്ത്യാനിയാണെന്നുള്ളതും ഈശോയുടെ മക്കളാണെന്നുള്ള, ഈശോ നമ്മളിൽ വസിക്കുന്നതും പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നതും പ്രവൃത്തി കൊണ്ടും നമ്മുടെ വാക്കുകൊണ്ടും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പറയാൻ കടപ്പെട്ടവരാണ്, ഇങ്ങനെ ഫലം പുറപ്പെടുവിക്കാനായിട്ട്, ഇങ്ങനെ ഫലം പുറപ്പെടുവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പൊ കർത്താവിന്റെ ആത്മാവ്, മുമ്പേ ഞാൻ പറഞ്ഞു സാമുവേലിലെ ആത്മാവ് നിവേശിച്ചതുപോലെ പരിശുദ്ധാത്മാവിനായിട്ട് ദാഹിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ നിവേശിക്കും, ഇതിനൊക്കെ നമുക്ക് ശക്തി തരും. നമുക്കറിയാം പഴയ നിയമത്തിലെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 13 ഒരു സാംസൺ ഉണ്ട്. സാംസൺ, മനോഹരയുടെ പുത്രൻ സാംസൺ, അവൻ ദൈവത്താൽ ദൈവദൂതൻ വന്ന് അറിയിപ്പുണ്ടായി ജനിച്ചവനാണ്, നാസീർവൃതക്കാരൻ സാംസൺ. 14 പറയുന്നുണ്ട് സാംസണെ കുറിച്ച്, അവനിൽ ആത്മാവ് ആവേശിച്ചു, ശക്തമായിട്ട് പ്രവർത്തിച്ചു. ആത്മാവ് പ്രവർത്തിച്ചപ്പോ എന്ത് ചെയ്തു? അവൻ തിന്ന എന്ന രാജ്യത്തേക്ക് അവൻ നടന്നു പോവുകയായിരുന്നു. സാംസൺ നടന്നു പോകുന്ന വഴി ഒരു സിംഹം അലറിക്കൊണ്ട് എതിരെ വന്നു. അലറിക്കൊണ്ട് എതിരെ വന്ന സിംഹത്തെ ഒരു ആട്ടിൻകുട്ടി എന്നതുപോലെ പിച്ചു ചീന്തി കളഞ്ഞു. പരിശുദ്ധാത്മാവ് ശക്തി, നമ്മൾ പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവ് ശക്തിയുടെ ആത്മാവാണ്, സ്നേഹത്തിന്റെ ആത്മാവാണ്, ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. 2 Timothy 1:7 പരിശുദ്ധാത്മാവ് സ്നേഹത്തിന്റെ ആത്മാവാണ്, ശക്തിയുടെ ആത്മാവാണ്, ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് സാംസണെ നിറഞ്ഞപ്പോ, സാംസണൊക്കെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തി, അതിൽ കെട്ടിടമൊക്കെ തൂണെ പിടിച്ചെടുത്ത് മാറ്റിക്കളയും, അത്രയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. അത്രമേൽ ആവശ്യ ഒരു വ്യക്തിയാണ് സാംസൺ. ദാനിയേൽ, നമുക്കറിയാം ദാനിയേലിന്റെ പുസ്തകത്തിലെ 13 സൂസന്ന, ഒരു ആ മകളെ യാതൊരു പാപം ചെയ്യാതിരിക്കെ അന്യായമായിട്ട് അവളെ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോയപ്പോഴേ ദാനിയേൽ എന്ന ഒരു ബാലന്റെ ആത്മാവിനെ ദൈവം ഉണർത്തി. ദാനിയേൽ എന്നൊരു ബാലന്റെ അവൻ വന്ന് പറഞ്ഞു, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല, നിങ്ങൾ എന്താ ഇസ്രായേൽ മക്കൾ ഇങ്ങനെ ചെയ്യുന്നത്? വിചാരണ ചെയ്യാതെ ഒരു ഇസ്രായേൽ മകളെ നിങ്ങളെ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചു. ഇതൊക്കെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. ഇതേ പരിശുദ്ധാത്മാവ് ഇതേ ശക്തിയോടെ നമ്മളിലുണ്ട്. ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോൾ ഈ ആത്മാവിനെ നമുക്ക് തന്നിട്ടാണ് ഈശോ പോയിരിക്കുന്നത്. ഈ പരിശുദ്ധകുർബാനയെ നമുക്ക് പ്രാർത്ഥന ഉണ്ടല്ലോ, കർത്താവേന്ദ്രന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ, ദാസരുടെ കുർബാനയിൽ ആവസിച്ച് ഇതിനെ പൗത്രീകരിക്കട്ടെ, പൗത്രീകരിക്കുക, ആശീർവദിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങളുടെ കടങ്ങളുടെ പ്രതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ളവരെ പ്രത്യാശയ്ക്കും
നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമാ ജീവിതത്തിനും കാരണമാകുന്നു. ക്ഷണിക്കുന്നുണ്ട് ഭൂഭാഷണ പ്രാർത്ഥന നമുക്കറിയാം. ആ പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തും. ഈ സാംസൺ ചെയ്തതുപോലെ തന്നെ ചെയ്യാൻ നമുക്ക് സാധിക്കും. സാംസണിൽ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവ് തന്നെയാണ് നമ്മളിൽ ഇപ്പൊ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഏരിയ പ്രവാചകനുള്ള ആത്മാവിനെ അറിയാം. അഗ്നി അയച്ച് പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തു. ഒന്ന് രാജാക്കന്മാർ 18 ഒന്ന് രാജാക്കന്മാർ 18 അധ്യായത്തിൽ അഗ്നി അയച്ച് പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഉണ്ട്. ബാലിന്റെ പ്രവാചകന്മാരെ വെല്ലുവിളിച്ചു. ബാലിന്റെ പ്രവാചകന്മാർ 450 ഏരിയ ഒറ്റയ്ക്ക്, ആഹാബ് രാജാവ്, ജസവൽ രാജ്ഞി, ഏരിയ പ്രവാചകനെ കൊല്ലാനായിട്ട് നടക്കുകയാണ്. ബാലിന് 450 പ്രവാചകന്മാരോട് ഏരിയ ഒറ്റയ്ക്ക് വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചിട്ട് നീയും ബലിയർപ്പിക്കും, ഞാനും ബലിയർപ്പിക്കാം. ബലിവിടെ ഒരുക്കെ, കാളക്കുട്ടിയെ കൊന്ന് കഷ്ണങ്ങളാക്കേ, ഈ ബലിവിടത്തെ മൂന്നോടം വെള്ളം വീതം 3 ഒഴിക്കേ, ഒഴിച്ചിട്ട് നനച്ചു വെക്കേ, അഗ്നി ഇറക്കി ബലി സ്വീകരിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സത്യദൈവം എന്ന് നിങ്ങൾ അറിയണം. ഇസ്രായേൽ അറിയണം. ബാലിന്റെ ആൾക്കാർ അറിയണം ഇതാണ് സത്യദൈവം എന്ന്. ഏരിയ പ്രാർത്ഥിച്ചു. അതേസമയം ബാലിന്റെ ആൾക്കാർ ആദ്യം പ്രാർത്ഥിച്ചു. രാവിലെ തൊട്ട് മധ്യാഹ്നം വരെ ഉറഞ്ഞു തുള്ളി കുന്തമെടുത്ത് സ്വയം കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഈ ബലി സ്വീകരിക്കണമേ ദേവ, അഗ്നി ഇറക്കി ബലി സ്വീകരിക്കണമെന്ന് അനങ്ങിയില്ല ഒരു ദേവനും വന്നു. എന്നാലേ ഏരിയ പ്രവാചകൻ പ്രാർത്ഥിച്ചു, കർത്താവേ നിന്റെ അഗ്നി ഇറക്കി ഈ ബലി സ്വീകരിക്കണമെന്ന്. ആ പരിശുദ്ധാത്മാവ് അഗ്നി ഇറക്കി. അതേ അഗ്നിയാണ് പരിശുദ്ധ കുർബാനയിൽ തീക്കട്ടയായിട്ട് നമ്മളിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധ കുർബാന. തീക്കട്ട എന്നാണ് നമുക്കറിയാം. ഈ സിറ മലങ്കര മലങ്കരയിലും യാക്കോബയിലും ഒക്കെ തീക്കട്ട എന്ന് പറയുന്നുണ്ട് കുർബാന കൊടുക്കുമ്പോ. ഈ പരിശുദ്ധ കുർബാനയാണ് അതേ അഗ്നിയാണ്, നമ്മളെ പാപങ്ങളെ കത്തിക്കാൻ പറ്റുന്ന അഗ്നി, നമ്മുടെ പാപമെല്ലാം കത്തിച്ചു കളയാൻ പറ്റുന്ന അഗ്നിയാണ്. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ ഇനി ഒരു കാര്യം കൂടെയേ ഉള്ളൂ. ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാർത്ഥിച്ച് നിറയ്ക്കുകയും വേണം, അതേസമയം നിർവീര്യമാക്കരുത്. എഫേസൂസ് 4:30 പറയുന്നുണ്ട്, രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. പ്രാർത്ഥിക്കാതിരുന്ന് പാപം ചെയ്യുമ്പോൾ, ക്ഷമിക്കാതിരിക്കുമ്പോൾ, സ്നേഹിക്കാതിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കരയുക, ഉള്ളിലിരുന്ന് പരിശുദ്ധാത്മാവ് കരയുകയാണ്. എങ്ങനെയാണ്? എഫേസൂസ് 4:31 പറയുന്നുണ്ട്, സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടുകൂടി നിങ്ങൾ ഉപേക്ഷിക്കുകയും ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുകയും. അപ്പം വിദ്വേഷം, ക്ഷോഭം, ക്രോധം, അട്ടഹാസം, ദൂഷണം ഇതെല്ലാം ഉപേക്ഷിക്കണം. ഈശോ ക്ഷമിച്ചതുപോലെ പരസ്പരം ക്ഷമിക്കണം, സ്നേഹിക്കണം, ഹൃദയാർദ്രത, കരുണ, ഈ രീതി പെരുമാറിയില്ലേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വേദനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുതെന്ന് എഫേസൂസ് 1:19 പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്, വേദനിപ്പിക്കരുത്, നിർവീര്യമാക്കരുത്. പാപം ചെയ്യുമ്പോൾ വേദനിക്കുന്ന പരിശുദ്ധാത്മാവ്, നമ്മളിലുള്ള പരിശുദ്ധാത്മാവ് കരയുന്നു, പരിശുദ്ധാത്മാവ് നിർവീര്യമാകുന്നു. അതുകൊണ്ട് എന്താ, പ്രാർത്ഥിച്ചിട്ടും ഒരനുഭവമില്ല, ഒന്നും ലഭിക്കുന്നില്ല. ദൈവിക വെളിപാട്, ഞാൻ അവിടെ വീട് വെക്കണോ ഇവിടെ വീട് വെക്കണോ, ഉത്തരവില്ല. കാരണം ഒരു വശത്ത് പാപം, ഒരു വശത്ത് ക്ഷമിക്കാനും ഒരു വശത്ത് സ്നേഹിക്കാനുണ്ട്. പല ആലോചന പരിശുദ്ധാത്മാവിനോട് ചോദിച്ചിട്ട് ലഭിക്കുന്നില്ല എങ്കില് അതിന് ഒരു കാരണം ഒരു പക്ഷേ അത്. അതുകൊണ്ട് നമുക്ക് ഈ കേട്ടതിൻ്റെ നമ്മൾ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിൽ തീരുമാനമെടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനായിട്ട് തീവ്രമായിട്ട് ഞാൻ ദാഹിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരേണ്ട എല്ലാ വഴികളും, വചന വായന, വചന ധ്യാനം, വചനം മറ്റുള്ളവരോട് പറയുക, കൂട്ടുകാരോട് പറയുക, അയൽക്കാരോട് ഒരു വചനമെങ്കിലും പറയുക, മക്കളോടൊരു വചനമെങ്കിലും, തിരുവചനമെങ്കിലും പറയുക. വചനം ദൈവമാണ്, ദൈവത്തിന്റെ ശക്തി കടന്നു വരുന്ന വഴിയാണ്. മറ്റു ആരാധന, പരിശുദ്ധ കുർബാനയിലൂടെ ശക്തമായിട്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുകയാണ്. പരിശുദ്ധ തൃത്വം നമ്മളിൽ വസിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയണം. അറിഞ്ഞാൽ പോലെ നമ്മളെ നന്ദി പറയണം. അതാണ് 1:16 പറയുന്നുണ്ട്, നിങ്ങൾ ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് നിങ്ങളെ കുറിച്ചുള്ള ദൈവഹിതം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. അതിന് മുമ്പ് പറഞ്ഞിരിക്കുന്നതാ, നിങ്ങൾ ഇടപെടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കണം. അപ്പൊ നമ്മൾ ഇടപെടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ നിർവീര്യമാക്കാതെ നമുക്ക് പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്നവരായിട്ട്
ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്നവരായി തീരാൻ വേണ്ടി പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരാൻ വേണ്ടി ജീവിതത്തിൽ കരുണ കാണിക്കുന്നവരാകാൻ വേണ്ടി സ്നേഹം കാണിക്കുന്നവരാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റേക്ക്. സ്നേഹപിതാവായ ദൈവമേ, അങ്ങനെ പുത്രനായ ഈശോ മിശിഹാ വഴി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഈ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തന്ന ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ നിറഞ്ഞ് കവിഞ്ഞ് ഞങ്ങളിലൂടെ മറ്റു മക്കളിലേക്ക് കവിഞ്ഞൊഴുകണമേ. ഈശോയെ അറിയുന്നതിനും കൂടുതൽ സ്നേഹിക്കുന്നതിനും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതിനും ജീവിതത്തിൽ ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതിനും പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. നിത്യപിതാവ് തുറന്നും പരിശുദ്ധാത്മാവായ സർവേശ്വര